Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Rama Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna, Hare ശ്രീ രാധാഗോവിന്ദ ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശരാഗേശുരം തസ്മൈ ശ്രീ ഗുരുവേ ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്ഫുടാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ് ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ദുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമം ദേവം അവധൂതശിരം മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനേ ഗൗരവ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നിധാമി നമസ്തേ സാരസ്വതി ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യമാദിഭാഷാതിദേശാൻ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണപാദത്തെ ഹിതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ ശ്രീമദ് ഭാഗവതം സ്കന്ധം 17 അധ്യായം ശ്ലോകം 8 മുന്നേ 7-ാമത്തത് നമുക്ക് ഉദ്ദേശിച്ച് നോക്കി പോവാം. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന അന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ കൃതരായ ശ്രീമദ് ഭാഗവതം ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ ചുക്രോശ വിമനാവർത്തിരു ദുർമിഷോഭിദോദരഃ സോദപ്പനാശ സരിതാ ശുഷ്ക പങ്കജ. സമുദ്രം ദുഃഖത്താൽ എന്ന പോലെ അതിന്റെ ഉയർന്ന തിരമാലകളാൽ ഉറക്കെ നിലവിളിക്കുകയും അതിലെ ജീവജാലങ്ങൾ അസ്വസ്ഥരായി ബഹളം വെക്കുകയും ചെയ്തു. നദികളും തടാകങ്ങളും പ്രക്ഷുബ്ധമായി, താമരകൾ വാടി ഉണങ്ങി. എട്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അപ്പൊ ഈ അദ്ദേഹത്തില് ജയനും വിജയനും അല്ലെ, അവര് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപ്പുമായിട്ട് ഭൂമിയില് ദിതിയുടെ മക്കളായിട്ട് പിറക്കുകയുണ്ടായി അല്ലെ. അവര് ദിതിയുടെ ഗർഭത്തിലുള്ളപ്പോൾ തന്നെ ദേവന്മാർക്കൊക്കെ അസ്വസ്ഥകൾ അനുഭവപ്പെടുകയും അല്ലെ, അതിനെ കുറിച്ചിട്ടൊക്കെയാണ് ദേവന്മാർ ബ്രഹ്മാവിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഈ അദ്ദേഹത്തിൽ ഓരോരോ കാര്യങ്ങളും അവര് ജനിക്കുമ്പോൾ ഓരോരോ അനർത്ഥങ്ങളും പലതരത്തിലുള്ള
എന്താ പറയാ ദുസ്സൂചനകളും ഇതൊക്കെ കാണാനായിട്ട് സാധിച്ചു. പലതരത്തിലുള്ള ഭൂമി പ്രകൃതിയും ശോഭിക്കുന്നതായിട്ടും അതൊക്കെ അതിനെ കുറിച്ചിട്ടൊക്കെയാണ് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ വിവരിക്കുന്നത്. 8ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ മുഹുപരിതയോ ഭൂവൻ സരാസോഹാ ശശി സൂര്യയോ നിർഗാധാരത നിർഹാത്ര നിർഗാധാരത നിർഹാദാ വിവേരേഭ്യാ പ്രജയിരേ മുഹുപരിതയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ മുഹുപരിതയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ നിർഗാധാരത നിർഹാർദ വിവേരേഭ്യാ പ്രജഞ്ജിരേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിതയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ മുഹുപരിതയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ നിർഗാധാരത നിർഹാദ വിവേരേഭ്യാ പ്രജഞ്ജിരേ നിർഗാധാരത നിർഹ്രാദ വിവേരേഭ്യാ പ്രജഞ്ജിരേ. മുഹുപരിതയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ നിർഗാധാരത നിർഹാദ വിവേരേഭ്യാ പ്രജഞ്ജിരേ നിർഗാധാരത നിർഹ്രാദ വിവേരേഭ്യാ പ്രജഞ്ജിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ശരിക്കും ശ്രീജ വിജയമാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ നിർഘാതാരത നിർഹ്രാദ വിവരേഭ്യ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭുവൻ സരാഹോ ശശി സൂര്യയോ നിർഘാധാരത നിർഹാദ്ര വിവരേഭ്യ പ്രജജ്ജിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിതയോ ഭുവൻ സരഹേ ശശി സൂര്യയോഃ നിർഗാധാരത നിർഹ്രദ വിവരേഭ്യോ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധിയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോ നിർഘാധാരത നിർഹാത്ര വിവേരേഭ്യാ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭൂവൻ സരാഹോ ശശി സൂര്യയോഃ നിർഘാധാരത നിർഹ്രാദ വിവരേഭ്യ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അല്ലെ യാത്രയെല്ലാം പോയി നല്ല സുഖമായി എത്തിയില്ലേ അല്ലേ? അതെ പ്രഭു. ആ ഓക്കെ. മാതാജിയുടെ കവിതയൊക്കെ കേട്ടു മായാപൂരിനെ കുറിച്ച്. ഹരിയോ. ഹരേ കൃഷ്ണ. ഹരേ തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭുവൻ സരാഹ്വാ ശശി സൂര്യോഃ നിർഘാതാരത നിർഹ്ലാദ വിവരേഭ്യ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭുവൻ സരാഹോ ശശി സൂര്യോഃ നിർഗാധാരത നിർഹാർദ്ര വിവരേഭ്യ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭുവൻ സരാഹോ ശശി സൂര്യോഃ നിർഘാതാരഥ നിർഹ്ലാദ വിവരേഭ്യ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭുവൻ സരാഹ്വാ ശശി സൂര്യോഃ നിർഘാതാരഥ നിർഹ്ലാദ വിവരേഭ്യ പ്രജഞ്ജിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശർമിള മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുഃ പരിധയോ ഭുവൻ സരാഹോ ശശി സൂര്യോ നിർഘാതാരത നിർഘാദ വിവരേഭ്യ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയകുമാരം. ഡോക്ടർ വിജയകുമാരം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോർഭുവൻ സരാഹോ ശശി സൂര്യോഃ നിർഘാതാരഥ നിർഘാദ വിവരേഭ്യ പ്രജഞ്ജിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മുഹുപരിധയോ ഭുവൻ സരാഹോ ശശി സൂര്യോഃ നിർഘാതാരത നിർഹ്ലാദ വിവരേഭ്യ പ്രജജ്ഞിരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. എല്ലാം ചെറിയ ചെറിയ വിവർത്തനം മാത്രമുള്ളതാണ്. അപ്പൊ നമുക്ക് കുറച്ച് കൂടുതൽ ശ്ലോകങ്ങൾ എടുക്കാം. ഓക്കെ. ഗ്രഹണവേളകളിൽ സൂര്യചന്ദ്രന്മാർക്ക് ചുറ്റും മൂടൽ മഞ്ഞിന്റെ ദീപ്തി വലയം തുടരെ തുടരെ പ്രത്യക്ഷപ്പെട്ടു. മേഘങ്ങളില്ലാതെ ഇടിനാദങ്ങൾ മുഴങ്ങുകയും പർവ്വത ഗുഹകളിൽ നിന്ന് രഥങ്ങളുടെ ജനത്കാരം പോലുള്ള ശബ്ദങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്തു. ഒമ്പതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഗതോ വമന്ത്യോ വഗ്നിമുൽപണം സൃഗാലോലുകടങ്കാരേ പ്രണേതുരശിവം ശിവാ. അന്തർഗ്രാമേഷു മുഗതോ വമന്ത്യോ വഗ്നിമുൽപണം സൃഗാലോലുകടങ്കാരേ പ്രാണേതുരശിവം ശിവ. ഇവിടെ രണ്ട് ശിവ ശിവ എന്ന് വരുന്നത് അല്ലെ. പ്രാണേ ദുര അശിവം എന്നാണ് അത് വേർഡ് ടു വേർഡ് മീനിങ്ങില്. അശിവം അശുഭകരമായി എന്നുള്ളതാണ്. ഓക്കെ. ചൊല്ലാം ബാക്കിയുള്ളവർ ചൊല്ലിക്കും. കുറച്ച് പേരായിട്ട് ചൊല്ലിക്കൊള്ളു. ഓരോ എല്ലാ ശ്ലോകങ്ങളും ഒരാൾ ചൊല്ലാം. പ്രതിഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്യോ വന്യ ഉൽപണം സൃഗാലോലുകടം കാരേ പ്രണേതു അശിവം ശിവ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു.
ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വന്യമുൽബണം സൃഗാലോലുകടങ്കാരേ പ്രണേതുര ശിവം ശിവാഹ. അവിടെ എങ്ങനെ ചൊല്ലണമെന്ന് പറഞ്ഞേ പ്രഭുജി? ഒന്നുമില്ല, അത് എന്താ പറയാ, ലാസ്റ്റിലുള്ള ആ വേർഡ് പ്രണയദുര ശിവം, അശിവം എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അത് പ്രണയദുര അശിവം എന്നുള്ളതാണ്, അശുഭപരമായിട്ടുള്ളതാണെന്ന് അവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ശിവം എന്നാണ് നമ്മൾ ചിലപ്പോ പെട്ടെന്ന് തോന്നിക്കുക അല്ലെ. അപ്പൊ ഇവിടെ അശുഭകരമായിട്ടുള്ളതാണെന്ന് ആസന്മാർ ജനിക്കുന്നുണ്ട്, അശുഭകരങ്ങളായിട്ട്. ഓക്കെ മാതാജി, ഹരേഷ് മനസ്സിലായി മാതാജി. ഹരേഷ് മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വഹ്നിമുൽബണം സൃഗാലോലുകടങ്കാരേ പ്രണേതുരം ശിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ പ്രണേതുരശിവം ശിവാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. തനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. വെരി ഗുഡ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വന്യമുൽബണം സൃഗാലോലുകടങ്കാരേ പ്രണേതുരശിവം ശിവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജമീല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്തോ വഗ്നിമുൽബണം സൃഗാലോലുകടംകാരൈ പ്രാണതീർപ്പ ശിവം ശിവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വഗ്നിമുൽബണം സൃഗാലോലുകടങ്കാരേ പ്രണേതുര അശിവം ശിവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വഗ്നിമുൽബണം സൃഗാലോലുകടങ്കാരേ പ്രണേതു അശിവം ശിവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വഗ്നിമുൽബണം സൃഗാലോലുകടങ്കാരൈ പ്രണേതു അശിവം ശിവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തനമാകും. ഉൾഗ്രാമങ്ങളിൽ പെൺകുറുനരികൾ അഗ്നി ഛർദ്ദിച്ചുകൊണ്ട് അശുഭകരമായി ആക്രന്ദിക്കുകയും നരികളും മൂമന്മാരും അവയ്ക്കൊപ്പം ഊരിയിടുകയും ചെയ്തു. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഗീതവദ്രോദനവതുന്ന മയ്യ ശിരോധരാം യമുഞ്ചൻ വിവിധാവാജോ ഗ്രാമസിംഹാസ്തതഃ. സംഗീതവദ്രോദനവതുൻ മയ്യ ശിരോധരാം മഞ്ചൻ വിവിധാവാജോ ഗ്രാമസിംഹാസ്തതഃ. നായ്ക്കൾ അവിടെ കഴുത്തുയർത്തി കുരച്ചു. ചിലത് പാട്ടുപാടുന്നത് പോലെയും ചിലത് അലമുറയിടുന്നത് പോലെയും. 11ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗരാശ കർക്കശൈഷത്ത ഗുരേർഗനന്ദോദരാതലം
ഗാർക്കാരവസാമത്താ പര്യതാവാൻ വരൂദശഃ കരാശാകർക്കശേഷത്താ ഗുരേർഗനന്തോ തരാതലം ഗാർക്കാരവസാമത്താ പര്യാതാവൻ വരൂദശഃ. ഓ വിതുര, കഴുതകൾ കൂട്ടത്തിനിടയിൽ ഭ്രാന്ത് പിടിച്ച് പാഞ്ഞു നടന്നു തങ്ങളുടെ കനത്ത കുളമ്പുകളാൽ മണ്ണിൽ ശക്തമായി മാന്തുകയും ഇടിക്കുകയും കരയുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിന്റെ കഴുതകൾ അവരുടെ കുലമഹിമയോർത്ത് കുറ്റം കൊള്ളുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തോടെ ഓടി നടന്ന് ആനന്ദിക്കുകയും ചെയ്തു. മനുഷ്യ സമൂഹത്തിന് ഇതൊരു ദുർലക്ഷണമാണ്. 12ാമത്തെ ശ്ലോകം. രുദന്തോരാസ പത്രസ്ഥാ നീടാദുദപതൻഗഗാ ഓഷേരണ്യേ ച പശവാ ശക്രമുന്മൂത്ര മകുർവദാ. രുദന്തോരാസപത്രസ്ഥാ നീടാദുദപതൻഗഗാ ഓഷേരണ്യേ ച പശവാ ശക്രുന്മൂത്ര മകുർവദഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്ത ശോഭ മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദന്തോ രാസവസ്തപ്രസ്ഥാനേദാഉദപദൻകഗഃ കോശേരണ്യേ ച പശവാ ശക്രമൂത്ര കുർവദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദന്തോരാസപത്രസ്ഥ നീടാദുദപദൻഗഗാ ഘോഷേരണ്യ ച പശവ ശക്രന്മൂത്ര മകുർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദന്തോരാസപത്രസ്ഥ നീടാദുദപദൻഖഗാഃ ഘോഷേരണ്യേ ച പശവ ശക്യന്മൂത്രമകുർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദന്തോ രാസഭദ്രസ്ഥ നീടാദുദപദൻഗഗാ ഘോഷേരണ്യ ച പശവ ശക്രന്മൂത്ര കുർവദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദന്തോരാസഭദ്രസ്ഥാ നീടാദുദപദൻഗഗാ ഘോഷേരണ്യേ ച പശവ ശക്രന്മൂത്രമകുർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊണ്ടു. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദന്തോരാസഭദ്രസ്ഥ നീടാദുദപദൻഖഗാ ഘോഷേരണ്യേ ച പശവ ശക്രന്മൂത്രമകുർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനന്തര കൃഷ്ണ ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദന്തോരാസഭദ്രസ്ഥ നീടാദുദപദൻഖഗാഃ ഘോഷേരണ്യേ ച പശവഃ ശക്രന്മൂത്രമകുർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ കഴുതുകൾ കരയുന്ന ശബ്ദം ശ്രവിച്ച് ഭയന്ന പക്ഷികൾ ആർത്തനാദത്തോടെ കൂടുകളിൽ നിന്ന് പറന്നു പോവുകയും തൊഴുത്തുകളും വനങ്ങളിലുമുള്ള കന്നുകാലികൾ ചാണകവും മൂത്രവും വിസർജിക്കുകയും ചെയ്തു. 13ാമത്തെ ശ്ലോകം. ഗോത്രസന്ന സൃഗ്ദേഹോ സ്തോയദാ പൂയവർഷിണ വ്യരുദൻ ദേവലിംഗാനി ദ്രുമാ വിനാനിലം. ഗോത്രസന്ന സൃഗ്ദോഹോ
തയോ യഥാ പുയവർഷിണഃ ജരുതൻ ദേവലിംഗാനി ദ്രുമാവേദുർവിനാലിംഗം. പേടിച്ചരണ്ട പശുക്കൾ പാലിനു പകരം രക്തം ചുരത്തുകയും മേഘങ്ങൾ ശലം വർഷിക്കുകയും ക്ഷേത്രങ്ങളിലെ ദൈവങ്ങളുടെ ബിംബങ്ങൾ കണ്ണുനീർ വാർക്കുകയും വൃക്ഷങ്ങൾ കാറ്റില്ലാതെ നിലം പൊത്തുകയും ചെയ്തു. 14-ാമത്തെ ശ്ലോകം. ഗ്രഹാൻ പുണ്യതമാനന്യേ ഭഗണാം ശാപിദീപിതഃ അതീചേരുർവക്രഗത്യാ യുയുധശ്ചാ പരസ്പരം. ഗ്രഹാൻ പുണ്യതമാനന്യേ ഭഗണാം ശാപിദീപിതഃ അതീചേരുർവക്രഗത്യാ യുയുധശ്ചാ പരസ്പരം. അശുഭഗ്രഹങ്ങളായ ചൊവ്വയും ശനിയും കൂടുതൽ ശോഭിക്കുകയും ശുഭഗ്രഹങ്ങളായ ബുധനെയും വ്യാഴത്തെയും ശുക്രനെയും നിരവധി ചാന്ദ്ര ഹർമ്മ്യങ്ങളെയും മറികടക്കുകയും ചെയ്തു. സഞ്ചാരഗതിയിൽ വക്രത കൈക്കൊണ്ട ഗ്രഹങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുമെന്ന് തോന്നിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. മുഴുവൻ ലോകവും ചലിക്കുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വിധേയമായാണ്. ധർമ്മനിഷ്ഠയുള്ള ജീവി വിഭാഗങ്ങളും പുണ്യഭൂമികളും പുണ്യവൃക്ഷങ്ങളും ഒക്കെ നന്മയിലുള്ള ജീവസത്തകളാണ്. ഗ്രഹങ്ങളുടെ കാര്യത്തിലും ഈ സമാനതയുണ്ട്. ചില ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങളായവയും മറ്റു ചിലവുള്ളവ അശുഭഗ്രഹങ്ങളുമായി പരിഗണിക്കപ്പെടുന്നു. ശുഭഗ്രഹങ്ങൾ വളരെയേറെ പ്രകാശിക്കുന്നത് ശുഭസൂചകമാണെങ്കിൽ അശുഭഗ്രഹങ്ങളുടെ അമിത പ്രകാശം മാത്രം നല്ല ലക്ഷണമല്ല. ചെയ്യും. 15-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാന്യശ്ച മഹോത്പാദാ നദത്വാവിധ പ്രജാ ബ്രഹ്മപുത്രാനുദേവീതാ മേനീരേ വിശ്വസംപ്ലവം. ദൃഷ്ടാനാം സമോത്പാദാ നദത്വാവിധ പ്രജാ ബ്രഹ്മപുത്രാനുദേവീതാ മേനീരേ വിശ്വസംപ്ലവം. ഇവയും കാലദോഷത്തിന്റെ ഇതര ദുർനിമിത്തങ്ങളും ദൃശ്യമായ ദുർനിമിത്തങ്ങളും ദൃശ്യമായതോടെ ജയന്റെയും വിജയന്റെയും പതനവും ദിതിയുടെ പുത്രന്മാരുമായുള്ള അവരുടെ ജനനവും അറിവുള്ള ബ്രഹ്മാവിന്റെ 4 പുത്രന്മാരെ ഒഴികെയുള്ളവർ ഭയസംഭ്രമങ്ങളുണ്ടായി. ഈ ദുർനിമിത്തങ്ങളുടെ രഹസ്യത്തെ പറ്റി അജ്ഞരായ അവർ ലോകത്തിന്റെ വിനാശം അടുത്തതായി വിചാരിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഭഗവത്ഗീത 7-ാം അധ്യായ പ്രകാരം പ്രകൃതിയുടെ നിയമങ്ങൾ അതികഠിനങ്ങളായാൽ ജീവസത്തകൾക്ക് അവയുടെ ഭീഷണികളെ മറികടക്കുക അസാധ്യമാണ്. കൃഷ്ണാബോധത്തിൽ കൃഷ്ണന് സമർപ്പിതരായവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾ സംജാതമായത് ഭീകരരായ 2 അസുരന്മാരുടെ ജനന നിമിത്തമാണെന്ന് ശ്രീമദ് ഭാഗവതിലെ വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. മുമ്പ് വിവരിച്ചതുപോലെ ഭൂമിയിൽ നിരന്തരം കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ രാക്ഷസീയതയുള്ള ചില ജനങ്ങൾ ജനിച്ചിട്ടുണ്ടെന്ന് അഥവാ അസുര ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ടെന്ന് പരോക്ഷമായി മനസ്സിലാകും. മുൻകാലങ്ങളിൽ ഭൂമിയിൽ 2 അസുരന്മാരെ ഉണ്ടായിരുന്നുള്ളൂ, വിധിക്ക് ജനിച്ചവർ. എന്നിട്ടും അനവധി കുഴപ്പങ്ങൾ ഉണ്ടായി. ഇന്ന് കലിയുടെ ഈ യുഗത്തിൽ ഇത്തരം കുഴപ്പങ്ങൾ സർവ്വതാ ദൃശ്യമാണ്. അസുര ജനസംഖ്യ തീർച്ചയായും വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അസുര ജനസംഖ്യ വർധന തടയുന്നതിന് വൈദിക സംസ്കാരം സാമൂഹിക ജീവിതത്തിൽ നിരവധി നിയമങ്ങളും നിയന്ത്രണങ്ങളും അനുശാസിക്കുന്നു. സൽസന്താനങ്ങൾ ജനിപ്പിക്കുന്നതിനുള്ള ഗർഭധാന പ്രക്രിയയാണ് അവയിൽ പ്രധാനം. അനാവശ്യമായ ജനപ്പെരുപ്പം ഉണ്ടായാൽ വർണ്ണസങ്കരം അത് ലോകത്തെ നരകമായി ഭവിപ്പിക്കുമെന്ന് ഭഗവത്ഗീതയിൽ അർജുനൻ കൃഷ്ണനോട് പറയുന്നു. ലോകത്തിൽ സമാധാനം പുലർന്നു കാണാൻ ജനങ്ങൾ ആകാംക്ഷാഭരിതരാണ്. പക്ഷേ ഗർഭധാന ചടങ്ങിന്റെ പ്രയോജനം ഉപയോഗമാക്കാതെ ദിതിക്ക് ജനിച്ച അസുരന്മാരെ പോലെ ധാരാളം അനാവശ്യ സന്താനങ്ങൾ പിറന്നു. ദിതി അങ്ങേയറ്റം കാമാസക്തിയായിരുന്നതിനാൽ ഭർത്താവിനെ അശുഭ സമയത്ത് സംയോഗത്തിന് നിർബന്ധിതയാക്കി. അതുമൂലം ലോകത്തിന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന രാക്ഷസന്മാർ സൃഷ്ടിക്കപ്പെട്ടു. സന്താനങ്ങൾക്കു
വേണ്ടിയുള്ള ലൈംഗിക ജീവിതത്തിൽ ഒരുവൻ സൽസന്താനങ്ങളെ ലഭിക്കുന്നതിന് വേണ്ട പ്രക്രിയകൾ പാലിക്കണം. ഓരോ കുടുംബത്തിലും ഓരോ ഗൃഹസ്ഥനും വൈദിക സമ്പ്രദായം പാലിച്ചാൽ സൽസന്താനങ്ങൾ പിറക്കുകയും ലോകത്തിൽ യാന്ത്രികമായി സമാധാനം സ്ഥാപിതമാവുകയും ചെയ്യും. നമ്മൾ സാമൂഹിക ശാന്തിക്ക് വേണ്ടിയുള്ള ക്രമങ്ങൾ പാലിക്കാത്ത പക്ഷം നമുക്ക് സമാധാനം പ്രതീക്ഷിക്കാനാവില്ല. പകരം നമുക്ക് പ്രകൃതിയുടെ കഠിന നിയമങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനകാരിണം. പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗോനിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ജയ ഗുരു മഹാരാജ് നിതായ ഗുരു പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഈ നമ്മളിപ്പോൾ എടുത്ത ശ്ലോകങ്ങളിലൊക്കെ പലതരത്തിലുള്ള അനർത്ഥങ്ങളും ലോകത്തിൽ ഉണ്ടാവുന്നു അല്ലെ. എന്താണ് ഇതിന് കാരണം? അസുരന്മാരായിട്ടുള്ള രണ്ടുപേര് ഇവിടെ ഭൂമിയിൽ പിറന്നിരിക്കുന്നു അല്ലെ. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ദിതിയുടെ ഗർഭത്തിലുള്ളപ്പോൾ തന്നെ ദേവന്മാർക്കൊക്കെ അന്ധകാരം അനുഭവപ്പെട്ടു അല്ലെ. അതുകൊണ്ടാണ് അവരൊക്കെ ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് കാരണം അന്വേഷിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. സോറി. ഓക്കെ, അപ്പോ അതുകൊണ്ടാണ് ദിതി അല്ലെ ദേവന്മാർക്കൊക്കെ അങ്ങനെ അസ്വസ്ഥ ഉണ്ടായി, ലോകം മുഴുവൻ അന്ധകാരത്തിലാവുന്നത് പോലെ അല്ലെ. അതുകൊണ്ട് ദിതി എന്താണ്, കുറച്ചു കാലത്തേക്കെങ്കിലും ദേവന്മാർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് 100 വർഷം ആ അസുരന്മാരെ തന്റെ ഗർഭത്തിൽ ചുമക്കുകയുണ്ടായെന്ന് അല്ലെ നേരത്തെയുള്ള ഭാഗങ്ങൾ പഠിച്ചു. അത്രയും വർഷമെങ്കിലും ദേവന്മാർക്ക് പ്രശ്നങ്ങളില്ലാതിരിക്കട്ടെ. ഇപ്പോഴവര് ഇവിടെ ഭൂമിയിൽ ജനിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാ ഭാഗങ്ങളിലും അനർത്ഥങ്ങൾ കാണാനായിട്ട് സാധിച്ചു. സമുദ്രം ഉത്സവ ദുഃഖത്താൽ എന്ന പോലെ അതിന്റെ ഉയർന്ന തിരമാലകളൊക്കെ നിലവിളിക്കുകയും അതിലെ ജീവജാലങ്ങൾ അസ്വസ്ഥരായി ബഹളം വെക്കുകയും നദികളും തടാകങ്ങളും ശുദ്ധമായി താമരകൾ പാടി. സമുദ്രം ഉയർന്ന തിരമാലകളോടെ പ്രത്യക്ഷമായി ഉറക്കെ നിലവിളിക്കുകയുണ്ടായിരുന്നു അല്ലെ. അവിടെ കടലിന്റെ അടുത്തൊക്കെ ജീവിക്കുന്നവർക്ക് ചില സമയങ്ങളിലൊക്കെ കടല് വളരെ പ്രക്ഷുബ്ധമാവും അല്ലെ. വളരെ വലിയ തിരമാലകളുടെ ഉറക്കെ ശബ്ദം ഉണ്ടാവുകയും കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളതാണ് അല്ലെ. കേരളത്തിൽ അങ്ങനെ അധികം ബാധിച്ചില്ല, എന്നാൽ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടായി അല്ലെ. സുനാമി വന്നിട്ട് തമിഴ്നാടും മറ്റുള്ള അങ്ങനെ പല സ്ഥലങ്ങളിലും വലിയ നാശങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ. വലിയ വലിയ കൂറ്റൻ തിരമാലകൾ വന്നിട്ട് കരയിലോളം എത്തുകയും എല്ലാം അടിച്ചുവാരി കൊണ്ടുപോവുകയൊക്കെ ഉണ്ടായി. അപ്പൊ ഇങ്ങനെ പ്രകൃതിയൊക്കെ ശോഭിക്കുന്നത് സമുദ്രവും മറ്റുള്ള എല്ലാം കൊടുങ്കാറ്റുണ്ടാവുന്നതും ഒക്കെ എന്തുകൊണ്ടാണെന്ന് പറയുന്നത്, ആസുരിക ഉള്ളവർ ഇവിടെ പെരുകും തോറും അങ്ങനെയുള്ള അനർത്ഥങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അവരുടെ ദുഷ്ചെയ്തികൾ സഹിക്കാനായിട്ട് ഈ പ്രകൃതിക്ക് സാധിക്കാത്തപ്പോൾ അതിനെയൊക്കെ തിരിച്ചടിക്കുന്നു. പലതരത്തിലുള്ള കൊടുങ്കാറ്റായിട്ടും സുനാമി ആയിട്ടും വെള്ളപ്പൊക്കമായിട്ടും പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളായിട്ട് അവയൊക്കെ മാറുന്നു. ഇങ്ങനെയുള്ള ആസുരിക പ്രവൃത്തികൾ കൊണ്ട്
ലോകത്തിന് ആശങ്കകൾ ഉണ്ടാക്കുന്ന ഇങ്ങനെയുള്ളവരുടെ ദുഷ്ചെയ്തികൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് പാതിരയുടെ പറയുന്നു. വരുന്ന ശ്ലോകങ്ങളൊക്കെ അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് അല്ലെ. ഗ്രഹണവേളകളിൽ സൂര്യചന്ദ്രന്മാർക്ക് ചുറ്റും മൂടൽ മഞ്ഞിന്റെ ദീപ്തി വലയം തുടർന്ന് പ്രത്യക്ഷപ്പെട്ടു. മേഘങ്ങളില്ലാത്ത ഇടിനാദങ്ങൾ പുറത്തു. പർവ്വത ഗുഹകളിൽ നിന്നും രഥങ്ങളുടെ ജനത്കാരം പോലുള്ള ശബ്ദങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്തു. ഗ്രഹണത്തിലൊക്കെ ചെറിയ സമയം മാത്രമേ നമുക്ക് സൂര്യചന്ദ്രന്മാരെ മൂടപ്പെട്ടതായിട്ട് അല്ലെ കാണാതായിട്ട്. എന്നാൽ ഇവ അസുരന്മാര് ജനിപ്പിച്ചപ്പോഴേ സൂര്യചന്ദ്രന്മാർക്ക് ചുറ്റും മൂടൽ മഞ്ഞിന്റെ ദീപ്തി വലയം പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയും. അതുപോലെ പർവ്വത ഗുഹങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ശബ്ദങ്ങൾ ഉത്ഭവിക്കുകയും ചെയ്തു. ഗ്രാമങ്ങളിൽ പെൺകുറുനരികൾ അഗ്നി ചാദിച്ചുകൊണ്ട് അശുഭകരമായി ആക്രമിക്കുകയും നരികളും ഊമന്മാരും അവയ്ക്കൊപ്പം ഊരിയിടുകയും ചെയ്തു. ഇതൊക്കെ അശുഭങ്ങളായിട്ടുള്ള ലക്ഷണങ്ങളായിട്ടാണ് കരുതുന്നത് അല്ലെ. നായ്ക്കൾ അവിടെ അവിടെ കഴുത്ത് വരുത്തി കുറച്ചു. ചിലത് പാട്ടുപാടുന്നത് പോലെയും ചിലത് അലമുറയിടുന്നത് പോലെയും. മോവിതര കഴുതുകൾ കൂട്ടത്തിനിടയിൽ ഭ്രാന്തി പിടിച്ച് പാഞ്ഞു നടന്ന് തങ്ങളുടെ കനത്ത കുളമ്പുകളാൽ മണ്ണിൽ ശക്തമായി മാന്തുകയും ഇടിക്കുകയും കരയുകയും ചെയ്തു. പ്രഭാതർ വരുന്നു. കഴുതുകൾ അവരുടെ കുലമഹിമയോർത്ത് ഊറ്റം കൊള്ളുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തോടെ ഓടി നടന്ന് ആനന്ദിക്കുകയും ചെയ്യുന്നു. മനുഷ്യ സമൂഹത്തിന് ഇതൊരു ദുർലക്ഷണമാണ്. കഴുതകള് അവര് വിചാരിക്കുന്നത് ഞങ്ങൾ വലിയൊരു കുടുംബത്തിലാണുള്ളത്, ഞങ്ങൾ വലിയ ഉയർന്ന ജീവികളാണ് എന്ന് കരുതുന്നു അല്ലെ. അങ്ങനെ അവരെ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞു. ഇതൊരു ദുർലക്ഷണമാണ്. അപ്പൊ എന്തെങ്കിലും അശുഭകരമായിട്ടുള്ള സംഭവങ്ങൾ വരാനാവുമ്പോൾ ഇങ്ങനെയുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റുള്ളവർക്കൊക്കെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഭൂമി കുലുക്കമോ മറ്റുള്ള കൊടുങ്കാറ്റും മറ്റുള്ള അങ്ങനെയുള്ള പ്രകൃതിയാലുള്ള പല ദുരന്തങ്ങളും സംഭവിക്കുമ്പോൾ അവർക്ക് അതൊക്കെ മുൻകൂട്ടി കാണാനായിട്ട് സാധിക്കും. എന്തിനേറെ പറയുന്നു, ഓരോ വീട്ടിലും ഓരോരാളും മരണപ്പെടുന്നു അല്ലെ. അവിടെ യമരാജൻ വരുന്നത് പോലും അവിടെയുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ മനസ്സിലാവും. പശുക്കളൊക്കെ ഒരു വല്ലാത്ത രീതിയിൽ കരയുകയും മലമൂത്ര വിസർജനം ചെയ്യുക, ചാണകം ഇടുകയും മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അവർക്ക് ആ യമകിങ്കരന്മാരെ കാണാനായിട്ട് സാധിക്കും. അത് കണ്ടിട്ട് അവർ ഭയപ്പെടുന്നത്. നമുക്ക് അങ്ങനെ സാധിക്കില്ല. എന്നാൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ അതിനുള്ള കഴിവുണ്ടെന്ന് പറയും. അതുപോലെ അശുഭകരമായിട്ടുള്ള എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് അവർക്ക് മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അവരുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. കഴുതുകൾ കരയുന്ന ശബ്ദം ശ്രവിച്ച് ഭയന്ന പക്ഷികൾ ആർത്തനാഥത്തോടെ കൂടുകളിൽ നിന്നും പറന്നു പോവുകയും തൊഴുത്തുകളിലും വനങ്ങളിലുമുള്ള കന്നുകാലികൾ ചാണകവും മൂത്രവും വിസർജിക്കുകയും ചെയ്തു. പേടിച്ചരണ്ട പശുക്കൾ പാലിനു പകരം രക്തം ചുരത്തുകയും മേഘങ്ങൾ ശലം വർഷിക്കുകയും ക്ഷേത്രങ്ങളിലെ ദൈവങ്ങളുടെ ബിംബങ്ങൾ കണ്ണുനീർ വാർക്കുകയും വൃക്ഷങ്ങൾ കാറ്റില്ലാതെ നിലം പൊത്തുകയോ. പശുക്കള് പാലിന് പകരം രക്തമാണ് അവരിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവര് പേടിച്ച് ഭയപ്പെട്ടിട്ടാണുള്ളത്. അതുപോലെ തന്നെ മേഘങ്ങളിൽ നിന്നും മഴ വർഷിക്കുന്നതിന് ഫലം ശലം പഴുപ്പ് വർഷിക്കുകയും ചെയ്തു. ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹങ്ങളിൽ നിന്നൊക്കെ കണ്ണുനീര് പെരുകയുണ്ടായി. അതുപോലെ തന്നെ വൃക്ഷങ്ങളൊക്കെ മറിഞ്ഞു വീഴുകയുണ്ടായി. കാറ്റില്ലാതെ, കാറ്റത്താണ് സാധാരണ വൃക്ഷങ്ങളൊക്കെ ഇളകി വീഴുക അല്ലെ. എന്നാൽ ഇവിടെ കാറ്റില്ലാതെ തന്നെ വൃക്ഷങ്ങളൊക്കെ നിലംപൊത്തുകയുണ്ടായി. അശുഭഗ്രഹങ്ങളായ ചൊവ്വയും ശനിയും കൂടുതൽ ശോഭിക്കുകയും ശുഭഗ്രഹങ്ങളായ ബുധനെയും വ്യാഴത്തെയും ശുക്രനെയും നിരവധി ചാന്ദ്രമ ഹർമ്മ്യങ്ങളെയും മറികടക്കുകയും സഞ്ചാരഗതിയിൽ വക്രത കൈക്കൊണ്ട ഗ്രഹങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്നു തോന്നിച്ചു എന്ന് പറയും. അപ്പൊ ഇവിടെ ശുഭഗ്രഹങ്ങളുമുണ്ട് അശുഭഗ്രഹങ്ങളുമുണ്ട്. പലരും ജ്യോത്സ്യരെടുത്തൊക്കെ പോകും അല്ലെ. എന്നാൽ പറയും അല്ലെ, ചൊവ്വ ശനി ഇതൊക്കെ നിങ്ങളുടെ ഉച്ചസ്ഥായിലാണുള്ളത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവുന്നത് അല്ലെ. അതുപോലെ ബുധനും ശുക്രനും വ്യാഴം ഇതൊക്കെ
നല്ല സ്ഥലത്ത് നിങ്ങളുടെ ഉച്ചസ്ഥായിലാണെങ്കിൽ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നു അല്ലെ. അപ്പൊ അത് നമ്മുടെ ജനനത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് അവര് ആസ്ട്രോളജർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രവചിക്കുന്നു അല്ലെ. അവരോട് പറയുന്നത് അങ്ങനെ അശുഭഗ്രഹങ്ങൾക്ക് കൂടുതൽ ആധിപത്യവും അവര് ശോഭിക്കുകയും ശുഭഗ്രഹങ്ങളൊക്കെ മന്ദഗതിയിലാവുകയും ചെയ്തു. അതുപോലെ പരസ്പരം ഗ്രഹങ്ങൾ എന്താ പറയാ കൂട്ടിമുട്ടുമെന്ന് തോന്നിപ്പിക്കുന്ന വിധം ഉണ്ടായി എന്ന് പറയും. മുഴുവൻ ലോകവും ചലിക്കുന്ന ഭൗതിക പ്രകൃതിയിൽ വിധേയമായാണ് ധർമ്മനിഷ്ഠയുള്ള ജീവിവിഭാഗങ്ങളും പുണ്യഭൂമികളും പുണ്യവൃക്ഷങ്ങളും ഒക്കെ നന്മയിലുള്ള ജീവിതങ്ങളാണ്. ഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഈ സമാനതയുണ്ട്. ചില ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങളായും മറ്റുള്ള അശുഭഗ്രഹങ്ങളുമായി പരിഗണിക്കപ്പെടും. ശുഭഗ്രഹങ്ങൾ വളരെയേറെ പ്രകാശിക്കുന്ന ശുഭസൂചനമാണെങ്കിൽ അശുഭഗ്രഹങ്ങളുടെ അമിത പ്രകാശം മാത്രം നല്ല ലക്ഷ്യം. അപ്പൊ ശുഭഗ്രഹങ്ങള് പ്രകാശിക്കുന്നത് ശുഭസൂചകമാണ്. അശുഭഗ്രഹങ്ങളുടെ അവര് പ്രകാശിക്കുമ്പോഴത് നല്ല ലക്ഷണമല്ല, അത് നാശങ്ങൾ ഉണ്ടാവുന്നത്. 15ാമത് ശ്ലോകം. ഇവയും കാലദോഷത്തിന്റെ ഇതര ദുർനിമിത്തങ്ങളും ദൃശ്യമായതോടെ ജയന്റെയും വിജയന്റെയും പതനവും ദിതിയുടെ പുത്രന്മാരുമായുള്ള അവരുടെ ജനനവും അറിവുള്ള ബ്രഹ്മാവിന്റെ 4 പുത്രന്മാരെ ഒഴികെയുള്ളവർ ഭയസംഭ്രമങ്ങളായി. ഈ ദുർനിമിത്തങ്ങളുടെ രഹസ്യത്തെ പറ്റി അജ്ഞരായ അവർ ലോകത്തിന്റെ വിനാശം അടുത്തതായി വിചാരിച്ചു. നേരത്തെ പറഞ്ഞ 4 കുമാരന്മാർക്ക് ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ളവർക്ക് അവർക്ക് അറിയാം ഇവിടെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും അവതരിക്കുകയാണ് എന്നുള്ള കാര്യം അല്ലെ. മറ്റുള്ളവർക്കൊന്നും അതിന്റെ കാരണം അറിയാതെ കൊണ്ട് അവരൊക്കെ ഭയപ്പെടുകയുണ്ടായി എന്ന് പറഞ്ഞു. ലോകം തന്നെ നശിക്കാനായിട്ട് പോകുന്നതാണെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. അതിന് എന്റെ ഭാവാർത്ഥം പറയുന്നു, ഭഗവത്ഗീത 7ാം അധ്യായ പ്രകാരം പ്രകൃതിയുടെ നിയമങ്ങൾ അതികഠിനങ്ങളാകിയാൽ ജീവസത്തുക്കൾക്ക് അവയുടെ ഭീഷണികളെ മറികടക്കുക അസാധ്യമാണ്. കൃഷ്ണാബോധത്തിൽ കൃഷ്ണന് സമർപ്പിതരായവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളെന്നും വിശദീകരിച്ചു. അപ്പോ കൃഷ്ണാബോധത്തിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് ഭയപ്പെടേണ്ടതായിട്ടില്ല. ഭഗവാന്റെ പെർമിഷനില്ലാത്ത ഒരു പുൽക്കൊടി പോലും ചലിക്കില്ല എന്നുള്ളതാണെന്ന് ഭക്തൻ അറിയും അല്ലെ. ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ഇല്ലാതാക്കാൻ അയാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ, ഭഗവാന് മാത്രമേ അല്ലെ. അപ്പൊ ഭക്തന്മാർ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പ്രകൃതിക്ഷോഭങ്ങൾ സംജാതമായത് ഭീകരരായ 2 അസുരന്മാരുടെ ജനന നിമിത്തമാണെന്ന് ഭാഗത്തിൽ വിശദീകരണങ്ങളിൽ നമുക്ക് പഠിക്കാൻ കഴിയും. മുമ്പ് വിവരിച്ചതുപോലെ ഭൂമിയിൽ നിരന്തരം കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ രാക്ഷസീയതയുള്ള ജനങ്ങൾ ജനിച്ചിട്ടുണ്ടെന്ന് അഥവാ അസുര ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ടെന്ന് പരോക്ഷമായി മനസ്സിലാകും. മുൻകാലങ്ങളിൽ ഭൂമിയിൽ 2 അസുരന്മാരെ ഉണ്ടായിരുന്നു, ദിതിക്ക് ജനിച്ചവർ. എന്നിട്ടും അനവധി കുഴപ്പങ്ങൾ. ഇന്ന് കലിയുടെ യുഗത്തിൽ ഇത്തരം കുഴപ്പങ്ങൾ സർവ്വതാ ദൃശ്യമാണ്. ജനസംഖ്യ തീർച്ചയായും വർദ്ധിച്ചിട്ടുണ്ടെന്ന് പ്രവാചകർ പറയുന്നു. പഴയ കാലങ്ങളിൽ 2 അസുരന്മാരാണ് ഉണ്ടായിരുന്നത്. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമാണ് സത്യയുഗത്തിൽ ഉണ്ടായിരുന്നത്. ആ 2 അസുരന്മാരുള്ളത് കൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങൾ, അനവധി കുഴപ്പങ്ങൾ ഉണ്ടായി. എന്നാൽ നമുക്ക് ഇന്ന് കലിയുഗത്തിൽ കാണാം, ലോകത്തിൽ മുഴുവനും അശുഭകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നു അല്ലെ, പല അനർത്ഥങ്ങളും നടക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ലോകത്തിലെ അസുരന്മാരുടെ ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ടെന്ന് കണക്കാക്കണമെന്ന് പറയും. നമുക്കറിയാം, കുറച്ച് മുന്നേ തന്നെ കേരളത്തിൽ പ്രളയമൊക്കെ ഉണ്ടായി. പഴയ കാലങ്ങളിലൊന്നും ഇല്ലാത്ത സംഭവങ്ങളാണ് അതൊക്കെ അല്ലെ. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ്? അസുരികതയുള്ളവരുടെ ആധിപത്യം കൂടുതലാകുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പ്രവാചകർ പറഞ്ഞു, അസുര ജനസംഖ്യ തടയുന്നതിന് വൈദിക സംസ്കാര സാമൂഹിക ജീവിതത്തിൽ നിരവധി നിയമങ്ങളും നിയന്ത്രണങ്ങളും അനുശാസിക്കുന്നത്. സരസന്താനങ്ങൾ ജനിപ്പിക്കുന്ന ഗർഭദാന പ്രക്രിയകളാണ് അവയിൽ പ്രധാനം. ഗർഭദാന സംസ്കാരം നേരത്തെ പറഞ്ഞു. ദിതി സന്ധ്യാസമയത്താണ് കശ്യപനെ സമീപിക്കുകയും അല്ലെ. അതുപ്രകാരം കശ്യപൻ തന്നെ പറയുകയുണ്ടായി, സന്ധ്യ ഈ സമയത്ത് അസമയത്ത് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അതിലുണ്ടാവുന്ന കുട്ടികള്
രാക്ഷസന്മാരായിരിക്കും, അസുരന്മാരായിരിക്കും, ശിവന്റെ ഭൂതപ്രേതാദികളായിട്ടുള്ളവരെയാണ് ഇവിടേക്ക് അയക്കുക, അങ്ങനെയുള്ള അസമയത്തുള്ള ബന്ധങ്ങളിൽ അയക്കുക എന്ന് പറയുന്നു. പ്രഭുപാദരിയുടെ പറഞ്ഞു, ഗർഭധാന സംസ്കാരം അനുസരിച്ചിട്ട് അങ്ങനെയുള്ള ബന്ധങ്ങളാണ് നടക്കുന്നതെങ്കിൽ സൽസന്താനങ്ങൾ ഉണ്ടാവും, അങ്ങനെയുള്ള ആസുരികമായിട്ടുള്ള ജന്മങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. പറയുന്നു വർണ്ണസങ്കരം ഉണ്ടാവും, ലോകത്ത് അനാവശ്യമായിട്ടുള്ള ജനപ്പെരുപ്പം ഉണ്ടാവും എന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നു. ലോകത്തിൽ സമാധാനം പുലർന്നു കാണാൻ ജനങ്ങൾ ആകാംക്ഷഭരിതരാണ്. പക്ഷെ ഗർഭധാന ചടങ്ങിന്റെ പ്രയോജനം ഉപയോഗ്യമാക്കാതെ ദിതിക്ക് ജനിച്ച അസുരന്മാരെ പോലെ ധാരാളം അനാവശ്യ സന്താനങ്ങൾ പിറന്നു. ദിതി അങ്ങേയറ്റം കാമാസക്തിയായിരുന്ന ഭർത്താവിനെ അശുഭ സമയത്ത് സംയോഗത്തിന് നിർബന്ധിയാക്കി അതുമൂലം ലോകത്തിന് കുഴപ്പങ്ങളുണ്ടാകുന്ന രാക്ഷസന്മാർ സൃഷ്ടിക്കപ്പെട്ടു. എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നു, എന്നാൽ സമാധാനം ഉണ്ടാവേണ്ടെങ്കിൽ സന്താനങ്ങൾ വേണം അല്ലെ. ആസുരികമായിട്ടുള്ള ഗുണങ്ങളുള്ള കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ അവരെ ഈ ലോകത്തിന് തന്നെ ഭീഷണിയാണ്. സമൂഹത്തിന് ഒരിക്കലും ശാന്തിയും സമാധാനവും ഉണ്ടാവുകയില്ല. Of the goddess of fortune, but the goddess of fortune, the flower in the hand, flower in the hand. Always Hare Krishna. Purpose right to get they should appear after Swami Prabhupada. He wanted her. ഓരോ കുടുംബത്തിലും ഓരോ ദിവസത്തിനും വൈദിക സമ്പ്രദായം പാലിച്ചാൽ സൽസന്താനങ്ങൾ പിറക്കുകയും ലോകത്തിന് യാന്ത്രികമായി സമാധാനം സ്ഥാപിതമാകുകയും ചെയ്യും. സാമൂഹിക ശാന്തിക്ക് വേണ്ടിയുള്ള ക്രമങ്ങൾ പാലിക്കാത്ത പക്ഷം നമുക്ക് സമാധാനം പ്രതീക്ഷിക്കാനാവില്ല. പകരം നമുക്ക് പ്രകൃതിയുടെ കഠിനങ്ങൾക്ക് വിധേയരാകും. പലതരത്തിലുള്ള സമാധാന ചർച്ചകളും അങ്ങനെയുള്ള പല കാര്യങ്ങളും ലോകത്തിൽ നടക്കുന്നു. അതിന് പറയുന്നു ഇത് യാന്ത്രികമായിട്ട് തന്നെ സമാധാനം സ്ഥാപിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഓരോ കുടുംബത്തിലും ഓരോ ഗൃഹസ്ഥനും വൈദിക നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഗർഭധാന സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയുള്ള സന്താനങ്ങളാണ് പിറക്കുന്നതെങ്കിൽ ജനിപ്പിക്കുന്നതെങ്കിൽ ലോകത്തിലെ ശാന്തിയും സമാധാനവും ഒക്കെ താനേ കൈവരും. അതിന് മറ്റുള്ള ചർച്ചകളും കാര്യങ്ങളും വേണ്ട എന്നത്. അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് എന്താ പറയാ സമാധാന ചർച്ചയും മറ്റുമൊക്കെ വേണ്ടി വരുന്നത് അല്ലെ. ആസുരിക ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ അവരെ ഒരിക്കലും ഇങ്ങനെയുള്ള ശാന്തി സമാധാനം ലോകത്തിൽ ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഓരോ കുടുംബത്തിൽ നിന്നും തുടങ്ങണമെന്ന് പ്രഭുപാദൻ പറയും. ഓരോ കുടുംബത്തിലുള്ളവരും ഓരോ ഗൃഹസ്ഥന്മാരും അങ്ങനെ സൽസന്താനങ്ങളെയാണ് ജനിപ്പിക്കുന്നത് ലോകത്തിലെ മുഴുവൻ ശാന്തിയും സമാധാനവും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. 16. Pious persons go to the Lord even from this direction. A person who goes to the supreme person of the Lord is Hare Krishna, gradually purified and completed. ശ്രീമദ് ഭാഗവതം അനന്തപുരി വൈഷ്ണവന്ദിന്റെ സ്വപ്രഭാത ഹരേ കൃഷ്ണ.